സംസ്ഥാനത്ത് ആശങ്കയുയർത്തി റേഷൻ വ്യാപാരികൾക്കിടയിലെ കോവിഡ്. 1000-ൽ അധികം പേർക്കാണ് ഇതുവരെ കോവിഡ് പോസിറ്റീവായത്. 18 പേർ മരിച്ചു. മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തി വേഗത്തിൽ കോവിഡ് വാക്സിൻ ലഭ്യമാക്കണമെന്നാണ് റേഷൻ വ്യാപാരികളുടെ ആവശ്യം. കോവിഡ് വ്യാപന സാധ്യത ഏറ്റവും കൂടുതലുള്ളവരാണ് റേഷൻ വ്യാപാരികളും കടകളിലെ മറ്റ് ജീവനക്കാരും. കേരളത്തിലെ 90 ലക്ഷം കാർഡ് ഉടമകളുമായി അടുത്തിടപെടുന്നവർ. ഇവരിൽ കോവിഡ് പോസിറ്റീവ് ആവുന്നവരുടെ എണ്ണം അനുദിനം കൂടി വരികയാണ്. 1000-ഓളം പേർ കോവിഡ് രോഗികളായി. നിലവിൽ ചികിത്സയിലുള്ളത് 150-ലധികം പേർ. ഇവരുടെ കുടുംബാംഗങ്ങളുടെ കൂടി കണക്കെടുത്താൽ 500 കടക്കും. കോവിഡ് വ്യാപനം രൂക്ഷമായിട്ടും ഏറ്റവും കൂടുതൽ സമ്പർക്കമുള്ള റേഷൻ കടകളിലെ ജീവനക്കാർക്ക് വാക്സിൻ ലഭ്യമായിട്ടില്ല. ഞങ്ങളൊരു കോവിഡ് വാക്സിന് വേണ്ടി ഒരു മുൻഗണന വേണം. ആരോഗ്യ പ്രവർത്തകർക്കും പോലീസിനും ഒക്കെ നൽകുന്ന അതേ മുൻഗണന കേരളത്തിലെ മുന്നണി പോരാളികളെന്ന് ഞങ്ങൾ അഭിമാനത്തോട് പറയുന്ന കേരളത്തിലെ 88-90 ലക്ഷം കുടുംബങ്ങൾക്ക് പട്ടിണി മാറ്റാനുള്ള റേഷൻ നൽകുന്ന റേഷൻ വ്യാപാരികളെ മുന്നണി പോരാളികളായി കണ്ടുകൊണ്ട് അവർക്ക് വാക്സിൻ നൽകേണ്ടതല്ലേ നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായും ഈ കോവിഡ് വാക്സിൻ നൽകാൻ അവർക്ക് മുൻഗണന നൽകണം. എറണാകുളത്തും കോഴിക്കോടും 3 പേരും മലപ്പുറത്തും തൃശൂരും 2 പേർ വീതവും കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ മുന്നണി പോരാളികൾ അല്ലാത്തതിനാലാണ് കോവിഡ് വാക്സിൻ റേഷൻ വ്യാപാരികൾക്ക് നൽകാൻ തടസ്സമായതെന്ന മറുപടിയാണ് സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് പോലും ഇല്ലാത്തതിനാൽ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളൊന്നും ലഭ്യമായിട്ടുമില്ല. ഈ കോവിഡ് കാലത്തും അന്നം മുട്ടാതിരിക്കാൻ അരിയും മറ്റ് ഭക്ഷ്യധാന്യങ്ങളും നൽകുന്നവരാണ് റേഷൻ കടയിലെ ജീവനക്കാർ. അതുകൊണ്ട് തന്നെ മുൻഗണനാ പട്ടികയിൽ ഇവരെയും ഉൾപ്പെടുത്തണം, വേഗത്തിൽ വാക്സിന് ലഭ്യമാക്കണം. കൊച്ചിയിൽ നിന്നും സിജോ വിജോൺ, ന്യൂസ് 18. വാക്സിൻ നൽകുന്നതിനുള്ള മുൻഗണനാ പട്ടികയിൽ റേഷൻ വ്യാപാരികളെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി പി തിലോത്തമൻ. റേഷൻ വ്യാപാരികൾക്കിടയിൽ കോവിഡ് വർദ്ധിക്കുന്നുവെന്ന് ന്യൂസ് 18 വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. മുൻഗണനാ നിരയിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ ശരിയാണ്. പക്ഷേ ഞങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ആരോഗ്യ വകുപ്പിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് താമസിയാതെ തന്നെ അതിനുള്ള നടപടികളുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോവിഡിന്റെ മറവിൽ സംസ്ഥാനത്തെ സ്വകാര്യ സ്കൂളുകളിൽ ഫീസ് കൊള്ളാം. റെഗുലർ ക്ലാസ് ഇല്ലെങ്കിലും 1-ാം ക്ലാസ്സിലേക്ക് 64,000 വരെയാണ് വാർഷിക ഫീസായി സ്വകാര്യ സ്കൂളുകൾ ഈടാക്കുന്നത്. കോവിഡ് കാലത്ത് സ്വകാര്യ സ്കൂളുകളിൽ അമിത ഫീസ് ഈടാക്കുന്നതിൽ സർക്കാർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്. കോവിഡ് വ്യാപനം അതിതീവ്രമായി തുടരുന്ന സാഹചര്യത്തിൽ പുതിയ അധ്യയന വർഷത്തിലും ഓൺലൈൻ ക്ലാസുകൾ തുടരാനാണ് തീരുമാനം. അതിനിടെയാണ് സ്വകാര്യ സ്കൂളുകളുടെ തീവെട്ടിക്കൊള്ള. 1-ാം ക്ലാസ്സിലേക്കുള്ള വാർഷിക ഫീസായി തിരുവനന്തപുരം ആക്കുളത്തെ ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ ഈടാക്കുന്നത് 64,000 രൂപ. കോവിഡിന് മുൻപുള്ള അതേ ഫീസ്. ഓൺലൈൻ ക്ലാസ് മാത്രമുള്ളപ്പോൾ എന്തിനാണ് ഇത്രയേറെ ഭീമമായ തുക ഈടാക്കുന്നതെന്ന ചോദ്യത്തിന് സ്കൂൾ അധികൃതരുടെ വാദം ഇങ്ങനെ. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ കഴിഞ്ഞ മുന്നത്തെ അക്കാഡമിക് ഇയറിൽ 1 കോടി രൂപ പിരിഞ്ഞു കിട്ടിയിട്ടില്ല. എല്ലാവരും ഫീസ് അടച്ചിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഫീസ് അങ്ങോട്ട് തരുന്നില്ല. അപ്പൊ ഈ കൊല്ലം ഇപ്പം നോക്കുവാണെങ്കിൽ 1 കോടിയിലധികം രൂപ സ്കൂളിലോട്ട് വന്നിട്ടില്ല. അത് അവര് പല പല കാരണങ്ങളാണ് അവരുടെ ജോലികൾ. ഞങ്ങൾ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല, അവരോട് ആരോടും ഞങ്ങൾ നിർബന്ധിച്ച് ഫീസ് അടയ്ക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ അതെല്ലാം സഫർ ചെയ്യുന്നുണ്ട്. ഈ 1 കോടിയിലധികം രൂപ പോകുമ്പോൾ ഞങ്ങളുടെ സാലറി ഞങ്ങൾക്ക് എത്ര, നിങ്ങൾ അന്വേഷിക്കണം ഞങ്ങൾക്ക് എത്ര രൂപ ഈ കൊല്ലം ഞങ്ങൾ കടമെടുത്തിട്ടാണ്. KSSB നോക്കണം, ഇൻഡിവിജ്വൽ നോക്കണം, ഞങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾ ചുമ്മാ ഞങ്ങളുടെ ഇതിൽ നോക്കിയാൽ മതി എത്ര രൂപ ഞങ്ങൾ കടമെടുത്തിട്ടാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. റെഗുലർ ക്ലാസ് ഇല്ലെങ്കിലും ചില സ്കൂളുകൾ വാർഷിക ഫീസ് 2000 രൂപ വരെ വർദ്ധിപ്പിച്ചുവെന്നും പരാതിയുണ്ട്. ഇങ്ങനെ അമിതമായി ഫീസ് ഈടാക്കുന്നതിന് അത് മാനവിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ അതിന് സർക്കാർ ഒരു നിയന്ത്രണം കൊണ്ടുവരണം. ഇത്ര ഫീസ് ഈടാക്കാവുന്ന സർക്കാർ അങ്ങനെ നിയന്ത്രണം കൊണ്ടുവരുന്നത് മാത്രമല്ല, അത് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അതിൽ അമിതമായ ഫീസ് ഈടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്വകാര്യ വിദ്യാലയങ്ങളുടെ അംഗീകാരം, റെക്കഗ്നൈസ്ഡ് സ്കൂളാണെങ്കിലും അവരുടെ അംഗീകാരം എടുത്തു കളയുന്ന സംവിധാനം കൂടി സർക്കാർ കൊണ്ടുവരണം. അതുപോലെ തന്നെ അംഗീകാരമില്ലാത്ത ഒരുപാട് സ്വകാര്യ വിദ്യാലയങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അമിത ഫീസ് ഈടാക്കിയിട്ടും പല സ്വകാര്യ സ്കൂളുകളും ശരിയായ രീതിയിൽ ഓൺലൈൻ ക്ലാസ് നടത്തിയില്ല എന്ന ആക്ഷേപവും ശക്തമായിരുന്നു. കുട്ടികളുടെ ഭാവി ഓർത്ത് രക്ഷിതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാറില്ല. ഇത് കൊള്ളലാഭം കൊയ്യാൻ സ്വകാര്യ സ്കൂളുകളെ പ്രചോദിപ്പിക്കുന്നു. എന്തായാലും സർക്കാരിന്റെ ശക്തമായ ഇടപെടലാണ് ഇനി വേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും SS ശരൺ, ന്യൂസ് 18. നാളെ ചെറിയ പെരുന്നാൾ, റംദാൻ വ്രതം.